നമസ്കാരം. 3 PM ഡിബേറ്റിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ തെരുവുനായയുടെ കടിയേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 12 വയസ്സുകാരി മരിച്ചു. പെരുന്നാട് സ്വദേശി അഭിരാമിയാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 1:40 അന്ത്യം. നായയുടെ കടിയേറ്റതിനു ശേഷം പേവിഷബാധയുടെ 3 കുത്തിവെപ്പുകൾ കുട്ടിയെടുത്തിരുന്നു. പൂനെ വയറോളജി ലാബിൽ നിന്നും നാളെ കുട്ടിയുടെ സ്രവ പരിശോധനാ ഫലം വരാനിരിക്കെയാണ് മരണം. അതേസമയം നായ കടിയേറ്റ കുട്ടിയെ പെരുന്നാട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പ്രാഥമിക ചികിത്സ നൽകിയില്ലെന്ന് കുട്ടിയുടെ കുടുംബം ആരോപിച്ചു. അശ്വിൻ പറയുന്നുണ്ട് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. അശ്വിൻ, ഏറെ ദാരുണമായ സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? ഇന്ന് 1:40 ഉച്ചയ്ക്ക് 1:40 ഈ കുട്ടി മരണപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തന്നെ കഴിയുകയായിരുന്നു കുട്ടി. 1:40 കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചു. അല്പസമയത്തിനുള്ളിൽ മൃതദേഹം പെരുന്നാളെ സ്വന്തം വീട്ടിലേക്ക് മാറ്റും. എന്തായാലും കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം, ആവശ്യ പ്രകാരം കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ വേണ്ട എന്ന് വെച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഏറ്റവും പുതിയതായി നമുക്ക് നൽകാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം വേണ്ട, മൃതദേഹം വിട്ടു കിട്ടിയാൽ മതി, തങ്ങൾക്ക് തന്നാൽ മതി എന്നുള്ള ഒരു ആവശ്യമാണ് മാതാപിതാക്കൾ ആശുപത്രി അധികൃതർക്ക് മുന്നിൽ വെച്ചത്. ഇവരുടെ അനുമതി ഇല്ലാതെ പോസ്റ്റ്മോർട്ടം നടത്താനാവില്ലാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഒഴിവാക്കി അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം പത്തനംതിട്ടയിലെ കുട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇവരുടെ കുടുംബക്കാരടക്കം എല്ലാവരും തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം ഈ ഗുരുതരമായ ഒരു ചികിത്സാ പിഴവ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും കുടുംബം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ പെരുന്നാട്ടെ പ്രാഥമിക ചികിത്സ നൽകാനായി പെരുന്നാട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആവശ്യമായ ചികിത്സ നൽകിയില്ല എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഈ ചികിത്സ നൽകാൻ പരിമിതികളുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത് എന്നുള്ള കാര്യമാണ് ഇവർ പ്രധാനമായും പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങൾ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വളരെ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ഇത് പേവിഷബാധയുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള സ്രവ പരിശോധന, അതിനുവേണ്ടിയുള്ള സ്രവം ഇന്നാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയത്. അത് അതിന്റെ പരിശോധനാ ഫലം നാളെ വരും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിനു മുമ്പാണ് ഈ കുട്ടിയുടെ അതിദാരുണമായ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ ഇതുമായി ബന്ധപ്പെട്ട 4 പരിശോധനകളാണ് ഈ സ്രവ പരിശോധനയിൽ വേണ്ടത്. കാരണം ഇതുവരെ പേവിഷബാധ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതടക്കം 4 പരിശോധനകൾ ആണ് ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ സ്രവത്തിൽ നടത്തേണ്ടത്. മുഖത്തും കാലിലും അടക്കം കയ്യിലും അടക്കം നിരവധി പരിക്കുകൾ ഉണ്ട്. ഇതിൽ മുഖത്തേറ്റ, കണ്ണിനോട് ചേർന്ന് ഏറ്റിരിക്കുന്ന ഈ നായയുടെ കടി വളരെ ആഴത്തിലുള്ളതാണ്. ഈ ആഴത്തിലുള്ള കടി കുട്ടിയുടെ ഞരമ്പുകളിലേക്ക് പടർന്നിട്ടുണ്ടോ, അങ്ങനെ ഈ പേവിഷം ഞരമ്പുകളിലേക്ക് പടർന്നതാണോ, ഇത്ര ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് ഈ കുട്ടിയുടെ ആരോഗ്യനിലയെ കൊണ്ടുപോയത് എന്നുള്ള ഒരു സംശയമാണ് പ്രധാനമായും ആശുപത്രി അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. കേൾക്കാമെങ്കിൽ പേവിഷബാധ എന്ന് തന്നെ ഉറപ്പിക്കാൻ കഴിയുന്ന നിലയാണോ? അതായത് മറ്റേതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ മൂലം, പ്രത്യേകിച്ചും ഈ കുട്ടിക്ക് ഈ നായ കടിക്കുന്ന സമയത്ത് ഏറ്റ ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകളല്ല പേവിഷബാധ എന്ന് തന്നെ സ്ഥിരീകരിക്കാവുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? ആരോഗ്യനില വലിയ തോതിൽ വഷളായിരുന്നു. ഇതിന് സ്വയം സൃഷ്ടിക്കാൻ കഴിയുന്ന തരത്തിൽ നിന്നെല്ലാം ആരോഗ്യനില കുട്ടിയുടെ കൈയിട്ട് പോയിരുന്നു. അതിനെ തുടർന്നാണ് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചത്. ഒരിക്കലും ഇത് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള അവസ്ഥ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ് ആശുപത്രി അധികൃതർ മനസ്സിലാക്കുന്നത്. തുടർന്നാണ് ഇതിന്റെ പരിക്കുകളുടെ ആഴമടക്കം ഈ ഡോക്ടർമാർ പരിശോധിച്ചത്. ഇതിൽ മുഖത്തും കയ്യിലും ഏറ്റ കടി, നായയുടെ കടി വലിയ ആഴത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. നായയുടെ പല്ലുകൾ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം നഖം കൊണ്ട് ദേഹത്ത് പലയിടത്തും ആക്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗുരുതരമായ തരത്തിലേക്ക് വിഷമുള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള കടിയാണ് എന്നുള്ള ഒരു കാര്യമാണ് ഏറ്റവും ഗുരുതരമായ ഒരു സംഭവം. ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ഞരമ്പിലേക്ക് സുഗമമായി ഈ പേവിഷം ഇഞ്ചക്ട് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള കടികൾ പലയിടത്തിനേറ്റിട്ടുണ്ട്. ഇതാണ് തീർച്ചയായും അതിദാരുണമായ സംഭവമാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പെൺകുട്ടി ഇപ്പോൾ മരിച്ചിരിക്കുന്നു. പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് അഭിരാമി ഇപ്പോൾ മരിച്ചത്. അതേസമയം കുട്ടിയുടെ സ്രവ പരിശോധനയുടെ ഫലം നാളെയാണ് പുറത്തു വരാനിരിക്കുന്നത്. ഡോക്ടർ കെ പി അരവിന്ദൻ, ഡോക്ടർ പുരുഷോത്തമൻ ബി മനോജ്, ഒപ്പം തന്നെ ശ്രീകല, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് അംഗം, ഒപ്പം തന്നെ അരുൺ അനിരുദ്ധൻ, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് അംഗം എന്നിവരാണ് ഇപ്പോൾ തത്സമയം നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ഡോക്ടർ കെ പി അരവിന്ദനിലേക്ക്. ഡോക്ടർ കെ പി അരവിന്ദൻ, എന്താണ്
ഇപ്പോൾ പത്തനംതിട്ടയിൽ തെരുവുനായ കടിച്ച കുട്ടി ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ മരിച്ചിരിക്കുന്നു. 1:20 സംഭവം ഉണ്ടാകുന്നത്. അല്പസമയം മുമ്പാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നത്. ആ കുട്ടി പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിരോധ കുത്തിവയ്പ് എടുത്തതിനു ശേഷവും ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവ സ്വഭാവമുള്ള ഒന്നല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? പൊതുവിൽ ഈ വർഷം 20 മരണങ്ങളോ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണക്ക്. അതിൽ 15 കുത്തിവയ്പ് എടുക്കാത്തവരാണ്. 5 മരണങ്ങൾ ഇതടക്കമാണെങ്കിൽ ചിലപ്പോൾ 6 കുത്തിവയ്പ് എടുത്തവരത്ര പേരാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇത് ഒരുപാട് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രതിരോധ കുത്തിവയ്പ് ഭരിക്കാത്തത് കൊണ്ടാണോ എന്നുള്ളത് തീർച്ചയായിട്ടും സംശയം ഉണ്ടാവാം. പക്ഷേ ഇതിൽ ഈ പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്തവരും എടുത്തവരും തമ്മിലുള്ള താരതമ്യം നോക്കുമ്പോൾ പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്തവരെല്ലാം തന്നെ മരണങ്ങൾ 2 എല്ലാം കഴിഞ്ഞാണ് സംഭവിക്കുന്നതെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് 1 തന്നെയാണ് ഈ മരണങ്ങൾ സംഭവിക്കുന്നത്. അപ്പം അത് കൃത്യമായിട്ട് കണക്കാക്കുന്ന അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ കുത്തിവയ്പിൻ്റെ അല്ല പ്രശ്നം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും ഈ പ്രതിരോധ കുത്തിവയ്പ് മുമ്പ് അത് ഈ വാക്സിനേഷൻ ഫലിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പ്രവർത്തനം ആൻറ്റിബോഡി ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ വൈറസുകൾ നെർവിൽ കയറി പിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മിക്ക മരണങ്ങളും മുഖത്തുള്ള ആഴത്തിലുള്ള മുഖത്തും കൈപ്പത്തിയിലുമുള്ള കടികൾ കാരണമാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ളതാണ് കൂടുതൽ ഡേഞ്ചറസ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അതിൻ്റെ സംശയം നീങ്ങുന്നത് നമ്മുടെ ആദ്യ പ്രാഥമിക നടപടികളിൽ വീഴ്ചകൾ വരുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രാഥമിക നടപടികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഒന്ന് കഴുകി വൃത്തിയാക്കലാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട 15 ഇത് കഴുകിക്കൊണ്ട് ഇരിക്കണം. സോപ്പും വെള്ളവും അല്ലെങ്കിൽ എന്തെങ്കിലും ആന്റിസെപ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് കഴുകി വൃത്തിയാക്കുന്ന ആ നടപടി ഉടൻ ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം സീറം കുത്തിവെക്കുക, അതായത് ആന്റിബോഡി, ഓൾറെഡി ഉള്ള ആന്റിബോഡികൾ ആണ് കുത്തിവെക്കുന്നത്. ആ കുത്തിവെക്കുന്നത് തന്നെ ആ മുറിവിലേക്ക് കൃത്യമായിട്ട് അത് മുഴുവൻ മുറിവിലേക്ക് തന്നെ ഈ ഇത് എത്തിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഈ ആന്റിബോഡി സൂക്ഷിക്കുന്നതിൽ വന്ന പിഴവുകളാണോ അത് ചെയ്യുന്നതിലുള്ളതാണോ, ഈ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അല്ലാതെ വാക്സിൻ്റെ ഫലപ്രാപ്തി ആവാനുള്ള സാധ്യത ഇതിൽ കാണുന്നില്ല. തീർച്ചയായും. ദയവായി തുടരുക ഡോക്ടർ കെ പി അരവിന്ദൻ, ഞാൻ വരാം താങ്കളിലേക്ക്. ഡോക്ടർ പുരുഷോത്തമൻ കൂടി ചേർന്നു. ഡോക്ടർ പുരുഷോത്തമൻ, പേവിഷത്തിന് വാക്സിൻ എടുത്തിട്ടും രക്ഷയില്ലേ എന്നൊരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ജീവികൾ കടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വാക്സിൻ എടുക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ ആദ്യപടിയായി ചെയ്യുക. പക്ഷെ ആദ്യപടിയായി അത് ചെയ്ത കഴിഞ്ഞാൽ തന്നെയും അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാലും രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു മെസ്സേജ് അല്ലേ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നത്? ആ ഒരു തെറ്റിദ്ധാരണ, അത് തെറ്റിദ്ധാരണയാണോ അത്? അരവിന്ദ് സാറ് പറഞ്ഞടുത്ത് വെച്ചിട്ട് തന്നെ തുടങ്ങാം. അതായത് നമ്മുടെ പേവിഷബാധക്കുള്ള ചികിത്സ ഫലപ്രദമായിട്ട് നമ്മൾക്ക് എത്രയോ വർഷങ്ങളായിട്ട് നമ്മളുടെ അനുഭവം ഇത് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഫലിക്കുന്നതായിരുന്നു. 2009 തൊട്ടിങ്ങോട്ടും വളരെ കുറവ് എണ്ണങ്ങൾ മരിച്ചെടുത്താണ് നമ്മൾ 2 വളരെ കൂടുതൽ എണ്ണിക്കൂടുതൽ വരികയും ഈ വർഷം ഈ 21 മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ കാരണങ്ങളെ കുറിച്ച് ഒന്ന് ചുഴിഞ്ഞ് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് പഴവ് വന്നിരിക്കുന്നത്? അതിൻ്റെ അകത്ത് എണ്ണത്തിൽ കൂടുതൽ കടികൾ ഏറ്റിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ മുഖത്തെ അല്ലെങ്കിൽ കൈകൾക്കുള്ള കടിയാണ് മരണത്തിന് കാരണമായിട്ടുള്ളതും എന്ന് നമുക്കറിയാം. ഇതിൽ പഴവ് വരാനുള്ള സാധ്യതകൾ ഓരോന്നും സാറ് പറഞ്ഞ മാതിരി നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ടത് ഏറ്റവും നേരത്തെ ശരിയായ രീതിയിൽ കഴുകുക എന്നുള്ളതും ഏറ്റവും നേരത്തെ ആന്റിസീറം കൊടുക്കുക എന്നുള്ളതും. ഈ പറഞ്ഞ വാക്സിൻ കൊടുത്തിട്ട് ഇതിൻ്റെ ആന്റിബോഡികൾ ഉണ്ടാവാനുള്ള സമയം ഏകദേശം 7 അപ്പുറത്താണ്. അതിനു മുമ്പേ ഉള്ള പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ സീറം കൊടുക്കണം. ആ സീറത്തിനാണ് പ്രാധാന്യം. അപ്പോ അതിൽ ഈ പറഞ്ഞ ഒന്നുകിൽ അതിൻ്റെ ക്വാളിറ്റിയുടെ കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. അത് കൊടുക്കുന്ന രീതികളിലും പോരായ്മകൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയും തീർച്ചയായിട്ടും 6 ഈ വർഷം മാത്രം
ഈ കൊടുത്തതിലും അങ്ങനെ ഒരു ഫെയിലിയർ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനെ ഗൗരവമായിട്ട് തന്നെ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ സീറത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ വരട്ടെ എന്ന് പറയുകയോ ഒന്നും അല്ലാതെ, ഈ അധികം വൈകാതെ തന്നെ നമുക്ക് ഇതൊരു സംശയത്തിന്റെ മുൾമൂലയിൽ നിൽക്കുമ്പോൾ ഈ സാധനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തികച്ചും ഫലപ്രദമാണെന്ന് നേരത്തെ നമുക്ക് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതായത് നമ്മൾ 2009 തൊട്ട് ഇങ്ങോട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സിറം നമ്മൾ ഏതാണ്ട് കുറെ വർഷങ്ങൾ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ബ്രാൻഡിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ബ്രാൻഡ് നമ്മളിപ്പം ഈ 2 വർഷത്തിന് മുമ്പ് തന്നെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ മുമ്പേ കുറ്റമറ്റുന്ന നമുക്ക് അനുഭവമുള്ള ആ ആന്റിബോഡിയിലേക്ക് ഇന്ന് മാറിയിട്ട് ഇതിന്റെ പരിശോധനയ്ക്ക് ശേഷം വീണ്ടും ഉപയോഗിക്കുന്നതാവും നല്ലത് എന്നൊരു നിർദ്ദേശം. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സാമ്പത്തിക ഭാരമുള്ള ഒരു കാര്യമാണ്, ഒരു പോളിസി ഡിസിഷൻ ആണ്. എങ്കിലും നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യത്തിനാണ് മരണത്തിന് സാധ്യത. സാർ പറഞ്ഞ മാതിരി വാക്സിൻ ആയിരിക്കില്ല, സീറത്തിനൊരു സാധ്യത കാണുന്നു. ഒന്നുകിൽ സീറത്തിന്റെ ഗുണനിലവാരം, രണ്ടാമത്തത് സീറം അഡ്മിനിസ്റ്റർ ചെയ്തിരിക്കുന്ന ടെക്നിക്ക്, ഇത്രയും കാര്യങ്ങളെ കൂടുതൽ നമ്മൾ കൂലങ്കഷമായി ആലോചിക്കേണ്ടതുണ്ട്. കാരണം ബ്രെയിനിന് എത്ര തന്നെ അടുത്താണെങ്കിലും നമ്മൾ ശരിയായ രീതിയിൽ ഈ ശരിക്കുള്ള മരുന്ന് ശരിക്കുള്ള സമയത്തിൽ ശരിയായ രീതിയിൽ അഡ്മിനിസ്റ്റർ ചെയ്താൽ ആ വൈറസിനെ അവിടെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റണം. അപ്പൊ അത് പറ്റാതിരുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചതായിട്ട് നമുക്ക് ഒരു മനസ്സിലാക്കേണ്ടത്. അത് എന്തുകൊണ്ട് എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്. ശരി, ദയവായി തുടരുക ഡോക്ടർ പുരുഷോത്തമൻ. ശ്രീ അരുൺ അനിരുദ്ധൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടി ചേർന്നു. ശ്രീ അരുൺ അനിരുദ്ധൻ, ഈ സംഭവം എങ്ങനെയാണ് ഉണ്ടായത്? ആദ്യം ഈ കുട്ടി പത്തനംതിട്ടയിൽ തന്നെ ചികിത്സ തേടിയിരുന്നതല്ലേ? അതെ, സംഭവം കുട്ടിയാണ് ദിവസവും രാവിലെ പാല് വാങ്ങാൻ പോകുന്നത്, അങ്ങനെയാണ് ഈ ആക്രമണം ഉണ്ടായത് ഈ പേപ്പട്ടിയിൽ നിന്ന്. അതിനുശേഷം അവരെ പെരുന്നാട് ഹോസ്പിറ്റല്, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമുണ്ട്, അവിടെ കൊണ്ടുവന്നു. അവിടെ നിന്ന് പത്തനംതിട്ട കൊണ്ടുപോയിരുന്നു. പത്തനംതിട്ടയിൽ എത്തിയ ഉടനെ കുട്ടിക്കാണെങ്കിൽ ഒരു ദിവസമോളം അവിടെ അഡ്മിറ്റ് ആക്കി ഇഞ്ചക്ഷൻ, ആദ്യത്തെ വാക്സിൻ കൊടുത്തായിരുന്നു. പിന്നീട് അത് പെരുന്നാട് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റ് 2 ഡോസ് വാക്സിനേഷൻ കൊടുക്കേണ്ട ദിവസം ഞാൻ ഓർക്കുന്നില്ല, ആ ദിവസങ്ങളിൽ ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഏർപ്പാടാക്കി വിടുമായിരുന്നു. ആ പെരുന്നാട്ടിൽ വന്ന ശേഷം 2 വാക്സിനേഷൻ എടുത്ത ശേഷം കുട്ടിക്ക് ഇതുപോലെ ശാരീരികമായിട്ട് ക്ഷീണം ഉണ്ടാവുകയും ആഹാരം അങ്ങനെ കഴിക്കുന്ന അളവ് കുറയുകയും അതുപോലെ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഇത്രയും ദിവസങ്ങളായ ശേഷമാണ്, അതായത് അഡ്മിറ്റ് ആകുന്നതിന്റെ തലേ ദിവസമാണ്, ശരിക്കും വയ്യാതായി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാലേ പറ്റൂ എന്നൊരു അവസ്ഥയിലെത്തി. അപ്പം അവസ്ഥ അവരാണെങ്കിൽ കൊണ്ടുപോകാൻ തന്നെ ഒരു ആംബുലൻസ് ഏർപ്പാടാക്കാൻ പോലും ആ നാട്ടിലെ ആൾക്കാർക്ക് ഇന്ന് ചെയ്യാൻ സാധിച്ചില്ല. അവിടുത്തെ ജനപ്രതിനിധികളായാലും ശരി, പഞ്ചായത്തായാലും അവര് പിന്നീട് ആ കുട്ടിയുടെ അമ്മ, അതായത് അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തെ, അവരൊരു ആധാര എഴുത്ത് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്, അവിടുത്തെ ഓണറാണ് ഒരു ജീപ്പ് അറേഞ്ച് ചെയ്ത്, അവരുടെ മുകളുടെ ഒരു ജീപ്പ് അറേഞ്ച് ചെയ്തിട്ട് ഇവിടുന്ന് ആശുപത്രിയിലോട്ട് മാറ്റി പത്തനംതിട്ടയിലോട്ട്. പിന്നീട് അത് പത്തനംതിട്ടയിൽ നിന്ന് ആംബുലൻസിലാണ് ഇവിടോട്ട് കൊണ്ടുപോയത്, കോട്ടയത്തോട്ട്. പിന്നെ അവിടെ ആ ഭാഗത്തില് ഈ നമ്മളിപ്പോ സാധാരണഗതി ചുമ്മാ തന്നു പോയാൽ തന്നെ അവിടെ തെരുവുനായ്ക്കളുടെ ശല്യം കൂടുതലാണ്. അവിടെ നിന്നല്ല, ഈ പെരുന്നാട് പഞ്ചായത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പലതവണ ഈ വിഷയങ്ങളൊക്കെ ആണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പറയുന്ന ഒരു നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ചെയ്യേണ്ടത് ജില്ലാ പഞ്ചായത്താണ്, ജില്ലാ പഞ്ചായത്തിനാണ് അതിന് ചുമതല കൊടുത്തേക്കുന്നത്. പക്ഷെ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട യാതൊരു ക്രമീകരണങ്ങൾ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഈ തെരുവുനായ്ക്കളെ എങ്ങോട്ടേലും കൊണ്ടുപോകാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ. ഇപ്പൊ ഈ പെരുന്നാട് പഞ്ചായത്തിന് മാത്രമല്ല, നമ്മുടെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇതിനകത്ത് ഏതൊക്കെ പട്ടിക്ക് ഇതുപോലെ പേ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുപോലെ വീടുകളിലുള്ള പട്ടികളും നായ്ക്കളും ഇതുപോലെ തെരുവ് നായ്ക്കളുമായിട്ട് ഇണങ്ങാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ഇവർ തമ്മിൽ ഒരു ഇത് ചെയ്യും. അതിൽ നിന്ന് വീടുകളിലുള്ളതിന് പോലും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് തലത്തിൽ ഇപ്പം ഞങ്ങൾ കർശനമായിട്ടൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. വീട്ടിൽ വളർത്തു നായ്ക്കൾക്കും ഈ അതിന്റെ ലൈസൻസും അതിന്റെ സർട്ടിഫിക്കറ്റ്സും വാക്സിനേഷനും എല്ലാം കമ്പൾസറി ആക്കണമെന്ന്. എന്നിരുന്നാലും ഇതൊക്കെ എവിടെ വരെ പ്രായോഗികമാകും എന്ന് നമുക്കൊരു യാതൊരു വിധ ഉറപ്പും ഇല്ല. ശരി, ദയവായി തുടരുക. ശ്രീ ബി മനോജ് കൂടി ചേർന്നു, വിവരാവകാശ പ്രവർത്തകൻ. ശ്രീ മനോജ്, ഈ നമ്മുടെ നാട്ടിൽ തെരുവുനായയുടെ ശല്യം വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്? ഒപ്പം തന്നെ ഈ വാക്സിനേഷനിൽ എന്താണ് സംഭവിക്കുന്നത്? ശ്രീ മനോജ്, താങ്കളുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നു? കേൾക്കാം, പറയൂ. തെരുവുനായകളുടെ ശല്യം നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സ്ഥലങ്ങളിലും വളരെ അഭൂതപൂർവമായ രീതിയിൽ വർദ്ധിച്ചു. 2016 ജാനുവരി 1 മുതൽ 2022 മെയ് 31 വരെ
ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ തെരുവനായ്ക്കളുടെ കടിയേറ്റവരുടെ എണ്ണവും മരണപ്പെട്ടവരുടെ എണ്ണവും അതോടൊപ്പം തന്നെ തെരുവനായ്ക്കളുടെ ശല്യം കുറയ്ക്കാം എന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മൃഗസംരക്ഷണ വകുപ്പിന്റെയും സഹായം ഇല്ലാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാലിന്യ സംസ്കരണം യഥാസമയം നൽകിയ രീതിയിൽ ചെയ്യുകയും മൃഗസംരക്ഷണ വകുപ്പ് ഗവൺമെന്റ് വളരെ വലിയ രീതിയിൽ കൊണ്ടുവന്ന വന്ധീകരണ ശസ്ത്രക്രിയ വന്ധീകരണ ശസ്ത്രക്രിയ 2015 എന്റെ ഒരു വിദ്യാവകാശ ദിനം ശ്രീ മനോജ്, എനിക്ക് താങ്കളുടെ ശബ്ദം വ്യക്തമല്ല, അതുകൊണ്ടാണ് ക്ഷമിക്കണം ഞാൻ ഇടപെടുന്നത്. എനിക്ക് താങ്കളുടെ ശബ്ദം കൃത്യമായി കേൾക്കാൻ കഴിയുന്നില്ല. ഞാൻ വരാം താങ്കളിലേക്ക്. ശ്രീ കെ പി അരവിന്ദൻ, അതായത് താങ്കൾ പറയാൻ ശ്രമിക്കുന്നത് ഇപ്പോൾ വാക്സിൻ എടുത്താലും പ്രത്യേകിച്ച് ഈ മുഖത്തൊക്കെ തന്നെയും കടിയേറ്റാൽ, പ്രത്യേകിച്ചും ഈ കണ്ണിൻ്റെ ഭാഗത്തായി ഈ കുട്ടിക്ക് കടിയേറ്റിരുന്നു, അത് ഗൗരവ സ്വഭാവമുള്ള ആക്രമണമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വാക്സിൻ എടുത്താൽ പോലും അത്രയും ഗൗരവമുള്ള ആക്രമണം നടന്നാൽ, അല്ലെങ്കിൽ അത്രയും ഗൗരവ സ്വഭാവത്തിൽ കടിയേറ്റ് ഇത്തരത്തിൽ വൈറസുകൾ ശരീരത്തിലേക്ക് കടന്നാൽ ഈ വാക്സിൻ എടുക്കുന്നത് കൊണ്ട് ഗുണപ്രദമാകില്ല എന്നുണ്ടോ? ഈ വളരെ അടുത്ത്, അതായത് തലച്ചോറിന്റെ വളരെ അടുത്ത് ആഴത്തിലുള്ള മുറിവ് വന്നു കഴിഞ്ഞാൽ അത് നാഡിയിലെത്തി തലച്ചോറിലേക്ക് എത്താൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം മതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാക്സിൻ വലിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് എത്തിക്കഴിയും. നാഡികളിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ കൊണ്ട് ഗുണമില്ല. അതുകൊണ്ടാണ് ഇപ്പം നേരത്തെ പുരുഷോത്തമനം പറഞ്ഞ പോലെ ഈ ആദ്യഘട്ടം സീറം കൊടുക്കുന്നതിലും കഴുകി വൃത്തിയാക്കുന്നതിലുമാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട. ഇതൊക്കെ ആണെങ്കിൽ പോലും അപൂർവം കേസുകളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഇതൊക്കെ ചെയ്താൽ പോലും റേബീസ് വരാം. അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. ഈ ഇതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഇത് അന്വേഷിച്ച് സീറത്തിന്റെ ക്വാളിറ്റി മുതലായ കാര്യങ്ങളെ പറ്റിയൊക്കെ തന്നെ തർക്കമില്ലാത്ത രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തണം. ഇതോടൊപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇതെല്ലാം നമ്മൾ ചെയ്താലുമുള്ള പ്രശ്നം, ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ കടി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ഇരട്ടിക്കൂടിയിരിക്കുകയാണ് കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ. അന്ന് മാത്രമല്ല, ഇത് വളരെ ഗുരുതരമായ രീതിയിലുള്ള ആക്രമണങ്ങൾ വരുന്നു കൂടുതൽ ഇപ്പൊ ഈ കേസിലെല്ലാം കണ്ടതുപോലെ. അതുകൊണ്ട് ആ എണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നതിന് ഇന്നുള്ള രീതികൾ മാത്രം മതിയാവില്ല. ചിലപ്പോൾ ഈ വന്ധ്യങ്ങളുടെ ശസ്ത്രക്രിയ ബലിക്കണം എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് വരണം എന്നുണ്ടെങ്കിൽ ഏതാനും വർഷങ്ങൾ എടുക്കും അതുവഴി ഈ നായ്ക്കളുടെ ജനസംഖ്യ കുറഞ്ഞു വരാൻ. അപ്പൊ അതുവരെ എന്ത് ചെയ്യുന്നുള്ളതാണ്, അല്ലെങ്കിൽ മാറ്റി പാർപ്പിക്കാനുള്ള ഇടങ്ങളും മറ്റും സംഘടിക്കണം. ഈ ഇതിനെ കള്ളി എന്ന കാര്യം, അതായത് കൊല്ലുന്ന കാര്യത്തെ പറ്റി മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിലാണ് നീതിന്യായ കോടതികളും ഒക്കെ പറയുന്നത്. അപ്പോ ഒരു പക്ഷേ താൽക്കാലികമായിട്ടെങ്കിലും അതല്ലാതെ മറ്റൊരു മാർഗമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അതടക്കം നമ്മള് ചർച്ച ചെയ്യണം. അടിയന്തരമായി ഈ കടി ഏൽക്കുന്ന ഇതിന്റെ ഇൻസിഡന്റ് അത് കുറച്ചു കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതാണ് ഏറ്റവും അർജന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. വാക്സിൻ കാര്യം ഇതൊക്കെ തന്നെയുണ്ട്. ഓക്കെ, ശരി ഡോക്ടർ, ഒരു നിമിഷം ഞാൻ വരാം. മറ്റ് അതിഥികളിലേക്ക് കൂടി പോയതിനു ശേഷം ശ്രീകല പഞ്ചായത്ത് അംഗം കൂടി ചേർന്നു. ശ്രീകല, ഈ കടിയേറ്റ ഉടൻ തന്നെ ഈ കുട്ടിക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നോ? ശ്രീമതി ശ്രീകല, താങ്കൾക്ക് കേൾക്കാമോ? മാതാപിതാക്കളെ വരുന്ന ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു സാറേ. ഓക്കെ, അതായത് ആ ഉടൻ തന്നെ ഈ കടിയേറ്റ ഉടൻ തന്നെ ആ പെരുന്നാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയിരുന്നു അല്ലേ? എത്തിച്ചിരുന്നു, പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ പിന്നീട് പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്, ഉടൻ തന്നെ പോവുകയായിരുന്നു, താമസം ഒന്നും ഉണ്ടായില്ല. ഓക്കെ, ഈ ആശുപത്രിയിൽ എത്തി ആദ്യം തന്നെ ഈ പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയിരുന്നു ഈ കുട്ടിക്ക്? നൽകിയിരുന്നു. പെരുന്നാട് ഹോസ്പിറ്റലിൽ പ്രാഥമിക ചികിത്സക്ക് ശേഷമാണ് പത്തനംതിട്ടയിലേക്ക് അവര് വിട്ടത്. ഈ പേവിഷബാധക്കെതിരെയുള്ള കുത്തിവയ്പ് എടുക്കുന്നത് ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ചാണ്? ഫസ്റ്റ് ഡോസ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും, പിന്നീട് രണ്ടു ദിവസം അവിടെ അഡ്മിറ്റ് ആയതിന് ശേഷം ഇവിടെ വന്ന് പെരുന്നാട്ടിലാണ് ബാക്കി രണ്ടെണ്ണം എടുത്തത്. ഇനി മൂന്നാമത്തേത് ഈ മാസം 10-ാം തീയതി എടുക്കാൻ ഡേറ്റ് കൊടുത്തിരുന്നത്. എങ്ങനെയാണ് ഈ ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള തെരുവുനായ ശല്യമുണ്ടോ? ഈ പ്രദേശം തന്നെയല്ല സാറേ, നമ്മുടെ പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക പ്രദേശത്തിലും തെരുവുനായ്ക്കൾ ഉണ്ട്. പിന്നെ നമ്മള് ഇവിടെ ഇപ്പൊ അന്ന് ആണ് ശല്യം കൂടുതലുണ്ട്.
അല്ല, പക്ഷെ എന്താണ് അതിനെ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള, പ്രത്യേകിച്ചും നായകൾക്ക് മാത്രമല്ലല്ലോ മനുഷ്യർക്കും ജീവിക്കണ്ടേ ഈ നാട്ടിൽ. അപ്പോ അത് ഈ തെരുവ് നായ്ക്കളെ വന്ധ്യം കരിക്കുക എന്നുള്ളത് മാത്രമാണ്, അതുകൊണ്ടൊക്കെ തന്നെ എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയേണ്ടതല്ലേ. ഈ തെരുവ് നായ ശല്യത്തിനെതിരെ നിങ്ങൾ നടപടിയൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ലേ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും? അപ്പൊ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മളിപ്പോ അതിന്റെ നടപടികളിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു വിഷയ രൂക്ഷമായപ്പോൾ തന്നെ ഞങ്ങൾ കമ്മിറ്റിയൊക്കെ വിളിച്ചുചേർത്ത് അതിന്റെ നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 12 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ജീവൻ കൊടുക്കേണ്ടി വന്നില്ലേ ശ്രീമതി ശ്രീകല, ഒന്ന് നോക്കൂ. അതിനുശേഷമല്ലേ നമുക്ക് ഇതിനെ കുറിച്ചൊക്കെ ഒരു ബോധ്യം ഉണ്ടാവുന്നത്. പക്ഷെ നമ്മൾ അറിയേണ്ടതല്ലേ, ഇതൊക്കെ വളരെ ഗൗരവമുള്ള സ്വഭാവമുള്ള പേവിഷ ബാധയേറ്റ് ഒരു കുഞ്ഞു മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര ഗൗരവ സ്വഭാവമുള്ള വിഷയമാണ്. ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഒരു മൊത്തത്തിലും കണ്ണീരിൽ അഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ഈ കുട്ടി ഇപ്പം നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. താങ്കൾക്കൊക്കെ പരിചയമുള്ള കുട്ടിയാണോ? പിന്നെ പറയാം, ഏറ്റവും അടുത്ത കുട്ടി തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് മറ്റേ ഈ കുട്ടി ആശുപത്രിയിൽ ഇത്രയും ഗൗരവാവസ്ഥയാണ് എന്ന് അറിയില്ലായിരുന്നോ? അല്ലോ, അന്ന് വാക്സിൻ എടുത്തപ്പോഴും ഇത്രയും ഗൗരവമില്ലായിരുന്നു. മുഖത്ത് കടിയേറ്റ് ആ മുറിവൊക്കെ 2 ദിവസം കൊണ്ട് അത് മുറിവൊക്കെ കരിവായതായിരുന്നു. അതിനുശേഷം 3 വാക്സിൻ എടുത്തതിന് ശേഷമാണ് സാർ ഞാൻ മാതാപിതാക്കളെ നിരന്തരം ഇന്നപ്പെടുകയും വീട്ടിൽ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ 3 വാക്സിൻ എടുത്തതിന് ശേഷമാണ് കുട്ടി പെട്ടെന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയും ക്ഷീണിതയായത്. ഈ 3 വാക്സിൻ എടുത്തതിന് ശേഷം എന്താ ഉണ്ടായത്? എങ്ങനെയാണ് ഈ കുട്ടിയുടെ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു മാറിയത്? സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ല, എപ്പോഴും കിടപ്പ് തന്നെ, ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടും പറയുന്നു. അങ്ങനെയാണ് അവര് പിന്നീട് പത്തനംതിട്ട മുട്ടത്ത് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്ത. ഓക്കെ, അത് കഴിഞ്ഞ് അതായത് ഈ പത്തനംതിട്ടയിൽ പിന്നീട് കൂടുതൽ ആശുപത്രിയിലേക്ക് 3 വാക്സിനും എടുത്ത് കുട്ടിക്ക് ക്ഷീണം ഉണ്ടാവുന്നു. അത് കഴിഞ്ഞ് ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കുട്ടിയുടെ അവസ്ഥ എന്താണ്? കുട്ടി ക്ഷീണിതയായിരുന്നു, തല കറങ്ങി വീഴുകയും ഒക്കെ ചെയ്താണ് കുട്ടി ശരിക്കും ക്ഷീണിതയായിരുന്നു. ഒന്നും കഴിക്കുന്നില്ല, പക്ഷെ വെള്ളം ഒക്കെ കുടിക്കാൻ തന്നെ ബുദ്ധിമുട്ടില്ലായിരുന്നു, തല കറങ്ങി ഇങ്ങനെ കിടക്കുകയായിരുന്നു. സംസാരിക്കുന്നുണ്ടായിരുന്നോ കുട്ടി? മോൾ സംസാരിക്കുന്നുണ്ടായിരുന്നോ? സംസാരമൊക്കെ കുറവായിരുന്നു. ഓക്കെ, ആശുപത്രിയിലേക്ക് പോയതിനു ശേഷം പിന്നെ നിങ്ങൾ എന്താ അറിഞ്ഞത്? ആശുപത്രിയിൽ പോയ സമയത്ത് വിളിച്ച് ഞാൻ ചോദിച്ചപ്പോ കോട്ടയത്താണ്, ICU-യിലാണ് എന്നാണ് അറിഞ്ഞത്. മരണത്തിലേക്ക് പോകുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? ഇല്ല ഇല്ല, നമ്മൾ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല സാർ. നമ്മുടെ ആ പ്രദേശം ഞങ്ങൾ മൊത്തത്തിലെ പ്രാർത്ഥനയിലായിരുന്നു ആ കുഞ്ഞിന് വേണ്ടിയിട്ട്. എല്ലാവരും തന്നെ പ്രാർത്ഥനയില്ല, താങ്ങാൻ പറ്റത്തില്ല. ഡോക്ടർ പുരുഷോത്തമൻ, നോക്കൂ, ഇത് 3 വാക്സിൻ എടുത്ത്, അതായത് നമുക്കിത് സ്ഥിതിഗതി ഗുരുതരമായി എന്ന് മനസ്സിലാവുന്നത് എപ്പോഴാണ്? പ്രത്യേകിച്ചും ഒരു റേബീസ് ഒക്കെ തന്നെയും ശരീരത്തിൽ, അല്ലെങ്കിൽ റേബീസ് വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചു എന്ന് അറിഞ്ഞ് പിന്നെയും നമ്മൾ എത്ര നാൾ കൂടി കഴിയണം ഇതിൻ്റെ ഒരു സിംറ്റംസ് ഒക്കെ തന്നെയും പുറത്തേക്ക് വരാൻ? ഇപ്പോൾ പറയുന്നു 3 ഡോസ് എടുത്തതിന് ശേഷം കുഞ്ഞ് ക്ഷീണിതയായിരുന്നു, ഒട്ടും വയ്യ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായും വരുന്ന സിംറ്റംസ് ഡോക്ടർ പുരുഷോത്തമൻ? രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എപ്പോ വരും എന്ന് പറഞ്ഞാൽ, ഇൻക്യുബേഷൻ പീരീഡ് ഏറ്റവും നേരത്തെ 4 തൊട്ട് 90 വരെയോ അതിലും അപ്പുറമോ ഉള്ള കാലത്തിലേക്ക് വരാവുന്നതാണ്. അപ്പം ഏറ്റവും കൂടുതൽ നേരത്തെ സാറ് പറഞ്ഞ മാതിരി കണ്ണിലോ മുഖത്തോ തലച്ചോറിന് ഏറെ അടുത്തുള്ള ഒരു കടി ആൾക്കുമ്പോൾ വളരെ ചെറിയ ദിവസങ്ങളിൽ, ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളിലെ ലക്ഷണങ്ങൾ ഉണ്ടാവാം. 4 തന്നെ ലക്ഷണങ്ങൾ ഉണ്ടാവാം. ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് നമ്മൾ 0-3-7 3 ആയിരിക്കും വാക്സിൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവുക ഈ കുട്ടിക്ക്. ഈ വാക്സിൻ കൊണ്ട് ഈ പ്രതിരോധ ഘടകങ്ങൾ ഒരിക്കലും രക്ഷിക്കാനാവുന്ന രീതിയിലേക്ക് ഉയർന്നു വരില്ല. കാരണം വാക്സിൻ എടുത്ത് കഴിഞ്ഞ് 7 തൊട്ട് 14 ആകുമ്പോഴത്തേക്കാണ് പ്രതിരോധ ആവശ്യത്തിനുള്ള ഘടകങ്ങൾ ഉയർന്നു വരുന്നത്. ഈ വൈറസ് അതിനു മുമ്പ് തന്നെ ബ്രെയിനിലേക്ക് എത്തും. അത് തടയുന്നതിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്നതാണ് സീറം. അപ്പോൾ ഏറ്റവും നേരത്തെ ലക്ഷണങ്ങൾ വരാൻ സാധ്യത ഉണ്ടാവുന്നത് ഈ സീറത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ഒന്നുകിൽ വൈകുന്നതിലോ അതിന്റെ ഗുണനിലവാരത്തിന്റെ കുറവോ അതല്ലെങ്കിൽ ഇഞ്ചക്ഷന്റെ പ്രശ്നങ്ങളോ ആണ്. അപ്പൊ നമ്മള് ഇനി അങ്ങോട്ടേക്ക് ഏറ്റവും കാര്യമായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ തരണത്തിൽ
കൂടുതൽ ആലോചിക്കേണ്ടത്. നമ്മള് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത് എന്തെന്ന്, രണ്ടാമത്തെ കാര്യം കുറച്ച് സമയമെടുത്താണെങ്കിലും ദൂരവ്യാപകമായിട്ട് എന്നേക്കുമായിട്ട് ഇതിന്റെ ഗുണം കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ജനങ്ങളുടെ ഇടയിലേക്ക് ശരി എന്ത് അവബോധം ഉണ്ടാക്കുകയാണ്. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മള് ഏറ്റവും നേരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യമാണ് ജനങ്ങൾ അറിയേണ്ടത്, 5 നിമിഷത്തിനുള്ളിൽ ഏറ്റവും അടുത്ത പൈപ്പിൽ ചെന്നിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക എന്നുള്ളത്. അപ്പം ആ ഒരു മെസ്സേജസ് എല്ലാ മാധ്യമങ്ങളും ജനങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം. അതായിരിക്കണം ആദ്യത്തെ മുദ്രാവാക്യം. കടിയേറ്റാൽ ആദ്യം സോപ്പിട്ട് കഴുകണം 5 നിമിഷത്തിനുള്ളിൽ എന്നുള്ളത്. രണ്ടാമത്തെ പ്രാധാന്യമുള്ള കാര്യമാണ് നാളത്തേക്ക് വെക്കുകയോ വൈകിക്കുകയോ ചെയ്യരുത്, 1 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സീറമുള്ള ആശുപത്രിയിൽ എത്തിക്കണം എന്നുള്ളത്. കാരണം 1 മണിക്കൂർ കൊണ്ട് ഏകദേശം 3 മില്ലിമീറ്ററോളം ഈ വൈറസ് നെർവിലൂടെ കടക്കാം. അപ്പോൾ അവിടുന്ന് നെർവിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈറസിനെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഗൗരവതരമാണ് ആ സമയത്തിന്റെ വില. ആ കാര്യവും ജനങ്ങളെല്ലാം അറിയണം. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ആലോചിക്കേണ്ടത്. അതിൽ ഈ 2 കാര്യങ്ങൾ വളരെ പ്രാമുഖ്യമർഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഈ നമ്മുടെ ജനങ്ങളുടെ ശൈലികളിലെ പേപ്പട്ടികള് നമ്മളിപ്പം അത് കൊല്ലുകയോ ABC ചെയ്യുകയോ എന്നുള്ളതല്ല, പേപ്പട്ടികൾ വളരാതിരിക്കാനുള്ള സാഹചര്യം നമ്മൾ നാട്ടിലുണ്ടാവണം. വേസ്റ്റ് കൊണ്ട് ഇടുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നിർത്താലോ, അത് ജനങ്ങൾ വിചാരിച്ചാലും സാധിക്കുമല്ലോ. പട്ടികളെ കൊല്ലാൻ പറ്റില്ലായിരിക്കാം, ABC ചെയ്യുന്നതിൻ്റെ അകത്ത് എന്താണ്ട് 40 ദിവസത്തോളം അങ്ങോട്ട് പോവും. കാരണം ABC എന്നുള്ള ഫോർമാലിറ്റി ഒക്കെ നടപ്പിലാക്കി വരുമ്പോൾ കുറച്ച് സമയം പിടിക്കും, അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതുപോലെ കള്ളിങ് എന്നുള്ളൊരു പോളിസി ഡിസിഷനാണ്, കുറച്ച് സമയം വൈകും. പക്ഷെ ജനങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, പട്ടികൾക്ക് ഉള്ള ഒരു സാധനം ഭക്ഷണം പുറകെ വെക്കാതിരിക്കുക. ജനങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ആദ്യം പ്രാമുഖ്യം കൊടുക്കുന്നത്. രണ്ടാമത് സർക്കാർ ചെയ്യേണ്ടത്, ഏറ്റവും ഫലപ്രദമായ മരുന്നുകൾ ഇത്തരണത്തിൽ ആദ്യം കൊണ്ടുവരികയും കൊടുക്കുകയും ചെയ്യുകയും ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഗുണനിലവാരം ഉറപ്പാക്കിയതിനു ശേഷം ഈ മരുന്ന് തന്നെ നമുക്ക് തിരിച്ചുപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ 2009 തൊട്ട് ഇങ്ങോട്ടേക്ക് സീറം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറെ കാലം ആ ഒരു ബ്രാൻഡ് പേരിയാണ് പറയുന്നില്ല, വളരെ ഫലപ്രദമായിട്ട് തന്നെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലാത്തൊരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡും മോശമുണ്ടായിരുന്നു എന്നല്ല, ആദ്യ കാലഘട്ടങ്ങളിൽ 2 വർഷത്തിന് മുമ്പ് തന്നെ ഇപ്പം കൊടുക്കുന്ന ബ്രാൻഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അന്നൊന്നും അത്ര പ്രശ്നം ഉണ്ടായില്ല, ചെറിയൊരു ലോക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നെങ്കിലും ഈ പറഞ്ഞ 2 വർഷത്തിനിടയിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഒന്ന് മാറ്റി നിർത്തിയതിന് ശേഷം നേരത്തെ ടെസ്റ്റ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആണെന്ന് കരുതിയില്ല, ആ സാധനം തന്നെ ഒന്നുകൂടി കൊണ്ടുവന്നാലോ. ഇതൊരു പോളിസി ഡിസിഷൻ ആണ്, നമ്മൾ നിർദ്ദേശിക്കുകയാണ്, സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. തികച്ചും സുരക്ഷിതവും ഫലപ്രദമായിട്ടുള്ള ആന്റി സീറം ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊണ്ടുവരണം എന്നുള്ളതാണ്. വാക്സിൻ ആയിരിക്കാൻ സാധ്യതയില്ല ഇതിന്റെ കളപ്രിട്ട്. അപ്പോ വാക്സിനും വേണമെങ്കിൽ പഴയ തന്നെ ഉപയോഗിക്കാമെന്ന് തീരുമാനിക്കാം. തീർച്ചയായിട്ടും ആദ്യം സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. ആദ്യം നമ്മൾ ജനങ്ങൾ എത്തിക്കേണ്ടുന്ന അറിവുകൾ ഇതൊക്കെയാണ്, അതിനാണ് പ്രാമുഖ്യം. മറ്റുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി സമയമെടുത്തുകൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പട്ടികളെ കൊല്ലേണ്ടതാണോ അതോ പട്ടികളുടെ എണ്ണം നിർണ്ണയം കുറക്കുന്നത് എങ്ങനെയാണ്, മറ്റ് ചില കാര്യങ്ങളും കൂടി വികസിത രാജ്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴും ഏകലോകം ഏകാരോഗ്യം എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ പ്രതികരിക്കാൻ പറ്റുക. കാരണം നമ്മുടെ വന്യജീവികളെ ഒന്നടക്കം അവരെ എങ്ങനെ പ്രതിരോധം ഉണ്ടാക്കാം. ഇപ്പം കാട്ടിലേക്കൊക്കെ ഈ വാക്സിൻ കൊണ്ട് എറിയുകയും അവര് ബെയ്റ്റ് അത് ആനിമൽസ് കഴിക്കുകയും ചെയ്ത് അവർക്ക് പ്രതിരോധമാകുന്ന രീതികളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള രീതികളൊക്കെ മറ്റ് പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് നമ്മൾക്ക് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളിൽ പറ്റുന്നവർക്കൊക്കെ പ്രീ എക്സ്പോഷർ വാക്സിൻ എടുക്കുക. നമുക്ക് 0-7 ഡോസ് 2 ഡോസ്, ഇന്ത്യയിലാണെങ്കിൽ 0-7-28, അത്തരത്തിലെ വാക്സിൻ എടുക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെയും നമ്മളെ കുട്ടികളെ കൊണ്ടുപോയി ചെയ്യാം. വലിയ വിലയുള്ള വാക്സിൻ അല്ല. അപ്പോ സർക്കാർ ആശുപത്രിയിൽ വെച്ചിട്ട് സ്വാതന്ത്ര്യം സൗജന്യമായിട്ട് കിട്ടില്ല, സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ചെയ്യാം. 300 രൂപയോളമേ ഉള്ളൂ ഒരു ഡോസ് വാക്സിന്. ഈ സാഹചര്യത്തിൽ അത് എൻകറേജ് ചെയ്യാം, ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് നിരവധി കാര്യങ്ങൾ ഈ സമയത്ത് ആലോചിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഇനിയും ഇങ്ങനെ നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ല. ശ്രീ മനോജ്, ഈ ഇപ്പോൾ വന്ധ്യം കരണം നടത്തുന്നുണ്ട് നായ്ക്കൾക്കിടയിൽ, ഇതുകൊണ്ടൊക്കെ മാത്രം കഴിയോ? കാരണം 3 ഇരട്ടിയാണ്, ഓരോ വർഷവും 3 ഇരട്ടി വീതമാണ് തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ശ്രീ മനോജ്, താങ്കളുടെ ശബ്ദം ഇല്ല.
വന്ധീകരണ ശസ്ത്രക്രിയ നമ്മൾ നേരാവണ്ണം ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. 2015 വന്ധീകരണ ശസ്ത്രക്രിയ ആരംഭിച്ചു എന്നുള്ള ഡേറ്റ് ആണ് എനിക്ക് തോന്നുന്നത്. 2015 വിവരാവകാശ പ്രകാരം മൃഗസംരക്ഷണ വകുപ്പിൽ ചോദിച്ചപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് തന്ന മറുപടി, നമ്മൾ വന്ധീകരണ ശസ്ത്രക്രിയ ചെയ്യുന്നതിനായിട്ട് പ്രത്യേക ആശുപത്രികൾ തുടങ്ങിയിട്ടില്ല, നിലവിലുള്ള മൃഗാശുപത്രികളിൽ തന്നെ വന്ധീകരണ ശസ്ത്രക്രിയ നടത്താനുള്ള തീരുമാനങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ 2015 January 1 തൊട്ട് 2015 സെപ്റ്റംബർ വരെ എത്ര വന്ധീകരണ ശസ്ത്രക്രിയ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് മൃഗസംരക്ഷണ വകുപ്പിന് കൃത്യമായ മറുപടിയില്ല. അപ്പൊ 2015 തൊട്ട് നമ്മൾ കൃത്യമായ വന്ധീകരണ ശസ്ത്രക്രിയ നടത്തി അത് പ്രാബല്യത്തിൽ വരുത്തിയിരുന്നുവെങ്കിൽ ഈ 2022 ഈ വൈകിയ വേളയിൽ നമുക്ക് അത് തീർച്ചയായും കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? മൃഗസംരക്ഷണ വകുപ്പ് വന്ധീകരണ ശസ്ത്രക്രിയയിൽ തമ്പയെ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാലിന്യ സംസ്കരണം കറക്റ്റ് നടത്തുന്നില്ല. നായ്ക്കൾക്ക് യഥേഷ്ടം ഭക്ഷണം കിട്ടുന്നു, അത് വന്ധീകരണ ശസ്ത്രക്രിയ പരാജയപ്പെട്ടതോടുകൂടി അതിന്റെ എണ്ണം പെരുകുന്നു. അപ്പോൾ ഭക്ഷണം യഥേഷ്ടം കിട്ടുകയും എണ്ണം പെരുകുകയും, അപ്പൊ ഇത് രണ്ടും കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതാത് തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ കൃത്യമായി മാലിന്യ സംസ്കരണം ചെയ്യുക, മൃഗസംരക്ഷണ വകുപ്പ് കൃത്യമായ വന്ധീകരണ ശസ്ത്രക്രിയ പ്രാബല്യത്തിൽ നല്ല കൊണ്ടുവന്നത് നല്ല കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാനും കൂടെ സാധിച്ചെങ്കിൽ ഈ പറഞ്ഞ കാലയളവ് കൊണ്ട് നമുക്കത് നിയന്ത്രിക്കാൻ സാധിക്കുമായിരുന്നു. അത് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് വന്ധീകരണ ശസ്ത്രക്രിയയുടെ പൂർണ്ണ പരാജയം തന്നെയാണ്. അതാണ് താങ്കൾ പറയുന്നത്. ഡോക്ടർ കെ പി അരവിന്ദൻ കൂടി ചേരുന്നു. ഡോക്ടർ കെ പി അരവിന്ദൻ, ഇപ്പോൾ ഈ പേവിഷബാധയുമായി ബന്ധപ്പെട്ട് നിരവധിയായ സംശയങ്ങളുണ്ട്. കാരണം ഇനിയിപ്പോൾ തെറ്റായ മെസ്സേജ് ജനങ്ങൾക്കിടയിൽ പ്രചരിക്കാൻ പോവുകയല്ലേ? പ്രത്യേകിച്ചും വാക്സിൻ എടുത്തിട്ടും കാര്യമൊന്നുമില്ല എന്ന തരത്തിൽ പ്രത്യേകിച്ചും ആളുകൾക്ക് നമുക്കറിയാമല്ലോ, ഒരു സമയത്ത് നമ്മൾ ഈ വാക്സിനേഷന് വേണ്ടി വലിയ രീതിയിലുള്ള ക്യാമ്പയിനൊക്കെ നടത്തിയാണ് ആളുകളെ വലിയ രീതിയിൽ അവബോധം വരുത്തി ഈ വാക്സിനോട് അടുപ്പിച്ച് നിർത്തിയത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അത് വലിയ രീതിയിൽ ഒരു സെറ്റ് ബാക്ക് ഉണ്ടാക്കില്ലേ ഡോക്ടർ കെ പി അരവിന്ദൻ? അത് ഉണ്ടാക്കാതിരിക്കാനുള്ള ഏറ്റവും വലിയ പങ്ക് നിങ്ങൾക്കാണ് വഹിക്കാൻ പറ്റുക. കാരണം ഞങ്ങളിപ്പോ ഇവിടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാനും പുരുഷോത്തമനാണ്. അപ്പൊ വീണ്ടും നിങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എന്താ, ഏറ്റവും ആദ്യത്തെ മെസ്സേജ് ഈ കൂടുതൽ പേര് വാക്സിൻ എടുക്കാത്തവർക്കാണ് വന്നതെന്നുള്ളതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. വാക്സിൻ എടുക്കാത്തവർക്കാണ് കൂടുതൽ വന്നത്, പക്ഷേ വളരെ കുറച്ച് പേർക്ക് വന്നത് ആശങ്കപ്പെടുത്തുന്നതാണ് തീർച്ചയായിട്ടും. ആ കാര്യം തന്നെ ഊന്നി പറയണം. വാക്സിൻ ഫലപ്രദമാണ്, പക്ഷേ ഈ കാര്യത്തിൽ വാക്സിൻ അല്ല മറ്റുള്ള കാരണങ്ങളാണ് കൂടുതലുള്ളത് എന്നുള്ള കാര്യം. അപ്പൊ വാക്സിൻ ഫലപ്രാപ്തി ഉള്ളതാണെന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞു തീരും. അത് തന്നെയാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്ന ആദ്യ മെസ്സേജും അത് തന്നെയാണ്. അതെ, അതായത് വാക്സിൻ ഫലപ്രദമാണ്, ആ വാക്സിൻ എടുക്കുക തന്നെ വേണം, അത് വേഗത്തിൽ തന്നെ എടുക്കണം, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു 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 ഏതെങ്കിലും തരത്തിലുണ്ടായാൽ. വാക്സിന്റെ വേഗതയും ഞാൻ മനസ്സിലാക്കുന്നത് സമയത്തിന് എടുത്തിട്ടുണ്ട്. വേഗതയുടെ പ്രശ്നം വരുന്നത് ഈ സീറം കൊടുക്കുന്നതിലാണ്. സീറം 6 മണിക്കൂർ കഴിയുന്നതും ഒരു 6 മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ കൊടുക്കണം. അപ്പൊ ഈ അതിനെ പറ്റിയുള്ള ബോധം പബ്ലിക്കിന്റെ ഇടയിൽ തന്നെ വേണ്ടത്ര ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടായി. കാരണം വളരെ പെട്ടെന്ന് സീറം ലഭ്യമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഇത് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്നും അത് പലപ്പോഴും ഡിലേഡ് ആയി പോകുന്നുണ്ടോ എന്നുള്ള സംശയം, ഈ 5 കേസിലും കൃത്യമായിട്ട് അറിയില്ല. അത് കിട്ടാൻ എത്ര വൈകി എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് ഫലമില്ല. അല്ല, ഈ 3 വാക്സിൻ എടുക്കുന്നതിന് ഒരു കൃത്യമായ അളവില്ലേ, കാലയളവില്ലേ ഡോക്ടർ? ഉണ്ടല്ലോ, 3 വാക്സിന്റെ കാര്യമല്ല ഞാൻ, വാക്സിന്റെ കാര്യമേ അല്ല പറയുന്നത്. വാക്സിന്റെ കാര്യത്തിൽ അല്ല ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. സീറം, അതായത് ആന്റിബോഡികൾ കുത്തിവെക്കുന്നത്, മുറിവിന്റെ ഉള്ളിലേക്ക് ആന്റിബോഡി കുത്തിവെക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കടികൾക്ക് അത്യന്താപേക്ഷിതമാണ്. വാക്സിൻ മാത്രം പോരാ, വാക്സിൻ മാത്രം പോരാ, അതിനു മുമ്പ് തന്നെ ഈ സീറം എത്രയും മണിക്കൂറുകൾക്കുള്ളിൽ ഈ സീറം മുറിവിലേക്ക് എത്തിക്കണം. അതിന് അത് അവൈലബിൾ ആയിട്ടുള്ള സെന്റർ ഏതാന്ന് നോക്കിയിട്ട് ആ സെന്ററിലേക്ക് ഈ വ്യക്തിയെ, ആദ്യത്തെ കഴുകലെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ വ്യക്തി അവിടെ എത്തിച്ചിട്ട് ഇത് ചെയ്യുക എന്നുള്ളതിന്റെ പ്രാധാന്യം. അതോടൊപ്പം തന്നെ പുരുഷോത്തമൻ പറഞ്ഞ പോലെ ആ സീറത്തിന്റെ ക്വാളിറ്റി, അതിന് അഥവാ പ്രശ്നമുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. പക്ഷേ സമയം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സെന്ററിൽ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ, ഈ കടിയേറ്റ ആളെ എത്തിക്കുക എന്നുള്ള,
അത് വേണ്ട പോലെ നടക്കുന്നുണ്ടോ എന്നുള്ള പലരുടെ നമ്മുടെ ഒക്കെ ഇടയില് വേണ്ടത്ര ബോധമില്ല. ഈ വാക്സിൻ മാത്രമല്ല, അതിന് പുറമെ പല കേസിലും സീറം കൂടെ വളരെ പെട്ടെന്ന് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയുള്ള ബോധം വേണ്ടത്ര ഉണ്ടോ എന്നുള്ള എനിക്ക് സംശയമാണ്. അങ്ങനെയാണെങ്കിൽ വളരെ അർജന്റ് ആയിട്ട് അത്തരത്തിലുള്ള ഒരു ഒരു ആരോഗ്യ വിദ്യാഭ്യാസം പരക്കെ നൽകേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഓക്കെ. ശ്രീലേഖ കൂടി ചേരുന്നു. ശ്രീലേഖ, താങ്കൾ കേട്ടിട്ടുണ്ടാകുമല്ലോ ഈ സീറം എത്ര സമയത്തിനുള്ളിൽ എടുത്തു, പ്രത്യേകിച്ചും ഈ ആന്റിബോഡി എത്ര സമയത്തിനുള്ളിൽ ശരീരത്തിലേക്ക് കുത്തിവെച്ചു എന്നുള്ളതിനെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? എപ്പോഴായിരുന്നു ഈ ഇഞ്ചക്ഷൻ എടുത്തത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വീട്ടുകാർ സംസാരിച്ചിരുന്നോ? ശ്രീലേഖ, സോറി, ശ്രീകല, താങ്കൾ കേൾക്കാമോ? ഓക്കെ, ശരി. നോക്കൂ ശ്രീ പുരുഷോത്തമൻ, ഇപ്പോൾ ഡോക്ടർ കെ പി അരവിന്ദൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ചും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മെസ്സേജ്, നിങ്ങൾ വാക്സിൻ എടുക്കണം, സിറം എടുക്കണം, ഇഞ്ചക്ഷൻ. കൃത്യമായും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു ജീവി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത നിമിഷത്തിൽ തന്നെ പോകണം. ഇത്തരത്തിൽ ഇനിയിപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട നിലപാടായി, പ്രത്യേകിച്ച് ഒരു ക്യാമ്പയിനായി തന്നെ ഇത് വരാൻ പോവുകയല്ലേ ഡോക്ടർ പുരുഷോത്തമൻ? ഡോക്ടർ, താങ്കളുടെ ശബ്ദം മ്യൂട്ടാണോ? ആരോഗ്യ വകുപ്പിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല, നമ്മുടെ എല്ലാവരുടെയും, ദൃശ്യമാധ്യമങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ കൂടി സഹകരണത്തോടുകൂടി മാത്രമേ ജനങ്ങളിലേക്ക് മുഴുവൻ ഇത്തരത്തിലുള്ള അറിവുകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റൂ. ഈ തരുണത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് സാറ് പറഞ്ഞത്. അതോടൊപ്പം ചേർത്ത് എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. അതായത്, ഒന്ന്, നമുക്ക് ഏതൊക്കെ ആശുപത്രികളിൽ ഇന്നേ ദിവസം ഇന്നേ മിനിറ്റിൽ സീറം ഉണ്ട് എന്നുള്ളത് അറിയിക്കാനുള്ള എന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയർ സംവിധാനങ്ങളോ അല്ലെങ്കിൽ അന്നത്തെ ദിവസങ്ങളിലുള്ള രീതിയിൽ നമ്മൾ പത്രത്തിൽ വരികയോ ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ അതെന്നും പറ്റുമെന്നറിയില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് സ്നേക് ബൈറ്റിന്റെ കാര്യത്തിലൊക്കെ ചെയ്യാറുണ്ട്. ഏത് ആശുപത്രിയിൽ ഡോക്ടർ ഉണ്ട്, ചികിത്സയുണ്ട്. അപ്പൊ അത് സ്റ്റോക്ക് ഓഫ് ആന്റി സീറം ഏത് ആൾക്കാർക്കും ഫിംഗർ ടിപ്പിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയി അവിടെ നിന്നില്ലാതെ മറ്റിടത്തേക്ക് പോയി എന്നുള്ള രീതിയിൽ വൈകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കാൻ പറ്റും. അതൊക്കെ നമ്മളിപ്പോ ഇന്നത്തെ സാഹചര്യത്തിൽ സാങ്കേതികതകൾ ഇവിടെയൊക്കെ സഹായിക്കും എന്നുള്ളത്. രണ്ടാമത് എനിക്ക് എടുത്തു പറയാനുള്ളത് കാര്യം, നമ്മള് മരണം സംഭവിച്ചിട്ടെല്ലാം മുഖത്തും കൈകളിലുള്ള കടിയാണല്ലോ. അതിൽ പലപ്പോഴും ഒന്ന് ഈ പറഞ്ഞ കാര്യത്തിന് കാലതാമസം വന്നു സീറം എടുക്കാൻ, രണ്ടാമത്തെ കാര്യം ഇതിന്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവുണ്ടോ എന്നുള്ളത്, മൂന്നാമത്തെ കാര്യം അത് ഏത് രീതിയിലാണ് അത് അഡ്മിനിസ്റ്റർ ചെയ്തത്. അത് കാരണം കടിയേറ്റ ഭാഗത്തുള്ള വൈറസ് ഇങ്ങനെ നടന്നു കളിക്കുകയായിരിക്കും, ഞരമ്പിന് എത്തിയിട്ടില്ല. അപ്പൊ അതിനു മുമ്പെയാണ് അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന രീതിയിൽ അവിടെ ആന്റി സീറം എത്തേണ്ടത്. അത് ശരിയായ രീതിയിൽ അഡ്മിനിസ്റ്റർ ചെയ്തു എന്ന് ഉറപ്പാക്കണം. അതിന് ചിലയിടങ്ങളിലെങ്കിലും ചിലപ്പോഴെങ്കിലും അതിന് എക്സ്പേർട്സ് തന്നെ വേണം. ഉദാഹരണത്തിന് കണ്ണിലാണെന്ന് വെച്ചോ, ഇപ്പൊ കണ്ണിലൊക്കെയാണ് ഒരു കടിയെങ്കിൽ വളരെ എക്സ്പെർട്ടൈസ് ഉണ്ടാകുമ്പോൾ മാത്രമേ അത് ശരിയായ രീതിയിൽ അത് അഡ്മിനിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. അത് കണ്ണിൽ ചിലപ്പോൾ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യേണ്ടി വരും, കണ്ണിലേക്ക് തുള്ളിയായി ഒറ്റിക്കേണ്ടി വരും. അതുപോലെ കൺപോളകളിലൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ സിറം കൊടുക്കേണ്ടി വരും. അപ്പം അത്തരത്തിലുള്ള ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു, അത് ഞാൻ പറയുന്നത് ചിലപ്പം ഈ എക്സ്പേർട്സിനൊരു ബുദ്ധിമുട്ടായി വരാം, എങ്കിൽ പോലും ഇത്തരം ഒരു സാഹചര്യത്തിൽ അവിടെയൊക്കെ ഒപ്താൽമോളജിസ്റ്റോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജറിയുടെയോ അതുമാതിരിത്തുള്ള നമ്മളൊക്കെ കുറേയും കൂടി ഇക്കാര്യത്തിൽ വൈദഗ്ധ്യമുള്ള ആളുകൾ ഒന്ന് സഹായിക്കാൻ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പം അത് അവർക്കൊരു ജോലി ഭാരം കൂടുതന്ന കാര്യമാണ്. ഒരു അത് അവരുടെ ഉത്തരവാദിത്വമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലായിരിക്കാം. പക്ഷെ എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ആരും ചെയ്താൽ മതി എന്നുള്ളതിന് പകരം അതിനുള്ള എക്സ്പേർട്ടിനെ തന്നെ വെച്ചുകൊണ്ടായിരിക്കണം ഹെഡ് ആൻഡ് നെക്കിന്റെ വയറ്റിന്റെ അകത്ത് സീറം കൊടുക്കുന്നത് ഒന്നും തീരുമാനിക്കുന്നതിൽ തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. ശരി, വളരെ നന്ദി ഡോക്ടർ കെ പി അരവിന്ദൻ, ഡോക്ടർ പുരുഷോത്തമൻ, ബി മനോജ്, ശ്രീകല, ഒപ്പം തന്നെ ചർച്ചയിൽ പങ്കെടുത്ത മറ്റ് അതിഥികൾക്കും. എന്തായാലും അതിദാരുണമായ സംഭവമാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ തെരുവനായയുടെ ആക്രമണത്തിനിരയായ 12 വയസ്സുകാരി ഇപ്പോൾ മരണത്തിന് കീഴടങ്ങി. ഇടവേള